ഇത് കടലുണ്ടി ബീച്ചാണ്. ഇവിടെ വെള്ളം കൂടി വരുന്നുണ്ട്. കുറെ വീടുകൾ വീണിട്ടുണ്ട്, വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇതാണ് അരീക്കോട് റിവർ. ഇവിടെയും വെള്ളം, ഈ പുഴത്തെ വെള്ളം ഇങ്ങനെ കൂടി വരുന്നുണ്ട്. നല്ല മഴയാണ് ഇവിടെ. ഇതാണ് കൊണ്ടോട്ടി ഹൈവേ. ഇവിടെ 3 ബൈക്കുകളൊക്കെ മുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എവിടെ ഞങ്ങള് ഫുള്ള് വെള്ളം കയറിയാണ്. അമ്പലത്തിന്റെ മുമ്പിലാണിത് കാണുന്നത്. ആരാ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് പോയിന്. 2 ബൈക്കൊക്കെ ഫുള്ള് വെള്ളം മൂടി കിടക്കണേ. അമ്പലത്തിന്റെ മുമ്പിലാണ് ഈ സംഭവം കേട്ടോ.